ഈ സിനിമ റിവ്യൂ ചെയ്യുന്നവർക്കൊക്കെ ഒരു കൊട്ടെന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കടന്ന് കറങ്ങുന്ന ഒരു പത്രവാർത്തയുണ്ട്. ഈ പത്രവാർത്ത എന്ന് പറയുമ്പോൾ ചെറിയൊരു ന്യൂസ് കട്ടാണ്. പത്രത്തിന്റെ പേര് മെൻഷൻ ചെയ്തിട്ടില്ല, പത്രത്തിന്റെ പേര് കാണിക്കുന്നില്ല. അതുകൊണ്ട് ഏത് പത്രത്തിൽ വന്ന വാർത്തയാണെന്ന് നമുക്ക് വ്യക്തമല്ല. എങ്കിലും ഞാൻ ആ വാർത്ത വായിക്കാം. ബ്ലോഗർമാരുടെ സിനിമ റിവ്യൂ, 7 ദിവസം കഴിഞ്ഞു മതി റിവ്യൂ, ഹൈക്കോടതി. അപ്പോ ഈ ഒരു ക്യാപ്ഷൻ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ട്, ഓ ഇനിയും ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞ് 7 ദിവസത്തിന് ശേഷം മാത്രമേ റിവ്യൂ ഇടാൻ പാടുള്ളോ, അങ്ങനെ ഒരു ഓർഡർ ഹൈക്കോടതി പുറത്തു വിട്ടോ, അത് പ്രാബല്യത്തിൽ വന്നോ എന്നൊക്കെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആക്ച്വലി അതൊന്നും അല്ല സംഭവം. ഞാൻ ഈ വാർത്ത പൂർണ്ണമായിട്ടും വായിക്കാം. ഇത് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം അക്ഷരങ്ങളൊന്നും അത്രയ്ക്ക് വ്യക്തമല്ല. എങ്കിലും വായിക്കാം. പുതിയ സിനിമകൾ റിലീസ് ചെയ്ത് 7 ദിവസം കഴിഞ്ഞ ശേഷമേ റിവ്യൂകൾ പുറപ്പെടുവിക്കാവൂ എന്ന് ഹൈക്കോടതി. നിഷേധാത്മകമായ ഓൺലൈൻ വിമർശനങ്ങൾ ദുരവ്യാപകമായ പ്രഖ്യാതങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും സിനിമകളെ ബാധിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയുള്ള ഹർജിയിലാണ് ഉത്തരവ്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ, ഈ സിനിമ റിവ്യൂ, ഈ ഒരു പ്രശ്നത്തിൽ ആരോ ഹർജി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമുള്ളത് വായിക്കാം. സിനിമയെ അപകീർത്തിപ്പെടുത്തി എന്ന കേസിൽ അന്വേഷണത്തിന് ഹൈക്കോടതി നിർദ്ദേശം. അപ്പോൾ അതാണ്, ആരോ കൊണ്ടൊരു ഹർജി കൊടുത്തു, ഈ സിനിമ റിവ്യൂ, ഈ പരിപാടി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹർജി കൊടുത്തപ്പോൾ കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഈ ഹർജിക്കാരൻ പറഞ്ഞ കാര്യം ശരിയാണോ, അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ, സത്യമുണ്ടോ എന്നറിയാനായിട്ട് വേണ്ടപ്പെട്ട ആൾക്കാരോട്, പോലീസുകാരോടൊക്കെ ഒന്ന് പറഞ്ഞ് ഒന്ന് അന്വേഷിക്കണമെന്ന്. ഓക്കെ, അടുത്തത് വായിക്കാം. നിരവധി ആളുകളുടെ പ്രയത്നവും വിയർപ്പും രക്തവും അഭിലാഷങ്ങളും ഉൾപ്പെടുന്ന ഭൗതിക സ്വത്തുക്കളായാണ് സിനിമകളെ കാണുന്നതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ശരിയാണ്, ഒരു ഭൗതിക സ്വത്താണ്. അതിന്റെ കറക്റ്റ് മലയാളം എനിക്ക് അറിയത്തില്ല, പക്ഷെ നമുക്ക് മനസ്സിലായി എന്ത് സംഗതിയെന്ന്. ഒരുപാട് ആൾക്കാരെ കഷ്ടപ്പാടുണ്ട്, വിയർപ്പുണ്ട്, ഒരുപാട് ആൾക്കാരുടെ ലൈഫാണ്, ചില്ലറ കാര്യമൊന്നുമല്ല. ഈ സിനിമ കാരണം രക്ഷപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ഈ സിനിമ കാരണം കുത്തുവാളെടുത്ത ആൾക്കാരും ഉണ്ട്. അപ്പൊ സിനിമ എന്ന് പറയുന്ന സംഗതി കുഞ്ഞുകളിയൊന്നുമല്ല, അതൊരാളുടെ സ്വത്ത് തന്നെയാണ്. ഓക്കെ, റിലീസ് ചെയ്യുന്ന ദിവസം തന്നെ സിനിമകളെ കുറിച്ചുള്ള നെഗറ്റീവ് റിവ്യൂകൾ പ്രേക്ഷകർ സിനിമ കാണാതിരിക്കാൻ ഇടയാക്കുന്നു എന്നും ഹർജിക്കാരൻ വാദിച്ചു. തന്റെ സിനിമ റിലീസ് തീരുമാനിച്ചത് മുതൽ പല ഓൺലൈൻ ബ്ലോഗർമാരും തന്നെ ഫോണിൽ ബന്ധപ്പെട്ട് പണം ആവശ്യപ്പെടുന്നുണ്ടെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. ഇതിന് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നെഗറ്റീവ് റിവ്യൂകൾ ഉണ്ടാകുന്നതെന്നും ഹർജിക്കാരൻ വാദിച്ചു. ഓക്കെ, അപ്പം ഇതാണ് വന്നിരിക്കുന്ന ആ ഒരു ന്യൂസ് കട്ട്. അപ്പൊ ഇതില് ഹർജിക്കാരൻ എന്നൊക്കെ പറയുന്നുണ്ട്, അല്ലെ വാദി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇത് ആരാണെന്ന് ആർക്കും അറിയത്തില്ല. പക്ഷെ എനിക്ക് അറിയാൻ സാധിച്ചത് ഇതൊരു സിനിമയുടെ സംവിധായകനോ അല്ലെങ്കിൽ ഒരു നിർമ്മാതാവോ ആണെന്നാണ് അറിയാൻ സാധിച്ചത്. ഏത് സിനിമയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോമലിന്റെ ആദ്യത്തെ പ്രണയം എന്ന് പറയുന്ന പുതിയൊരു മൂവിയുണ്ട് സലീം കുമാറിന്റെ. അപ്പൊ ആ സിനിമയുടെ സംവിധായകനോ നിർമ്മാതാവോ ആണ്. ഇവരിൽ ആരാണെന്ന് എനിക്ക് വ്യക്തമല്ല. അപ്പൊ അവരിൽ ഒരാളാണ് ഈ ഒരു ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അപ്പം ഇത് എല്ലാ സിനിമയും ബാധിക്കുന്ന കാര്യമല്ല, അത് ആദ്യം തന്നെ ഞാൻ വ്യക്തമാക്കുന്നു. അത് കുറച്ചുകൂടെ വ്യക്തമാകാനായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഇൻഫ്ലുവൻസർ ഉണ്ട്, ലോയർ ബ്രോ എന്ന് പറയുന്നത്. അപ്പൊ പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ ഞാൻ ഇവിടെ വെക്കാം. ഒരു സിനിമ റിലീസായി 7 ദിവസത്തിന് ശേഷം മാത്രമേ ഒരു സിനിമ റിവ്യൂ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. കേരള ഹൈക്കോർട്ട് ജഡ്ജ്മെന്റ് ഓർഡർ വന്നു കഴിഞ്ഞു, ഈ വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് ശരിയായ വാർത്തയല്ല, ക്ലാരിറ്റി ലോയർ ബ്രോ തരാൻ പോകുന്നു. സിനിമാ റിവ്യൂവുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി റിട്ട് പെറ്റീഷൻ ഇപ്പോൾ നിലവിലുണ്ട്. അതിലൊരു ആരോപണമുണ്ട്, ചില സിനിമാ റിവ്യൂവേഴ്സ് പ്രൊഡ്യൂസേഴ്സിനെയും ഡയറക്ടേഴ്സിനെയും ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, തെറ്റായ രീതിയിലുള്ള നെഗറ്റീവ് കമന്റ്സ് ഞങ്ങൾ ഇടും, നിങ്ങൾ പൈസ തന്നില്ലെങ്കിൽ അല്ലെങ്കിൽ പണം തട്ടാൻ ശ്രമിക്കുന്നു എന്നൊരു ആരോപണമുണ്ട്. സോ ഈ ആരോപണത്തിന്റെ ബേസിൽ ഒരു ഓർഡറാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഈ ഓർഡറിൽ സ്റ്റേറ്റ് പോലീസ് ചീഫിനോടും സെൻട്രൽ ഗവൺമെന്റിനോടും എക്സ്പ്ലനേഷനാണ് ചോദിച്ചിരിക്കുന്നത്. എക്സ്പ്ലനേഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ആളുകൾക്കെതിരെ എന്ത് ആക്ഷൻ എടുക്കാൻ സാധിക്കും, എന്ത് പണിഷ്മെന്റ് കൊടുക്കാൻ സാധിക്കും, സിനിമാ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾക്ക് ഇവർക്കെതിരെ കംപ്ലയിൻറ്റ് കൊടുക്കാനുള്ള ഒരു മെക്കാനിസം ഉണ്ടോ എന്ന രീതിയിലുള്ള എക്സ്പ്ലനേഷൻ മാത്രമാണ് ഈ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ സിനിമ റിവ്യൂ ബാൻഡാക്കുകയോ അല്ലെങ്കിൽ 7 ദിവസത്തിന് ശേഷം മാത്രമേ സിനിമ റിവ്യൂ പോസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നൊരു ഓർഡർ റിലീസ് ആയിട്ടില്ല. കൂടുതൽ ഇൻഫർമേഷൻസ് എന്റെ വാട്സ്ആപ്പ് ചാനലിലും. ഓക്കെ, ഇവിടെ ലോയർ ബ്രോ പറഞ്ഞതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. മലയാളത്തിൽ ഇറങ്ങുന്ന എല്ലാ സിനിമകൾക്കും റിവ്യൂ ബാൻ വന്നിട്ടില്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇറങ്ങുന്ന എല്ലാ സിനിമകൾക്കും എല്ലാ മൂവീസിനും റിവ്യൂ ബാൻ വന്നിട്ടില്ല. അതും അല്ലെങ്കിൽ എല്ലാ സിനിമകളും ഇറങ്ങി, ആ സിനിമ ഇറങ്ങിയതിനു ശേഷം 7 ദിവസം കഴിഞ്ഞ് മാത്രമേ റിവ്യൂ ഇടാൻ പാടുള്ളൂ, അങ്ങനെ ഒരു നിയമം വന്നിട്ടില്ല. ഇവിടെ ഈ ന്യൂസ് കട്ടിനകത്ത് പറയുന്നത് ഈ ഹർജിക്കാരന്റെ സിനിമയുടെ കേസ് മാത്രമാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരോമലിന്റെ ആദ്യത്തെ പ്രണയം എന്ന് പറയുന്ന സിനിമയുടെ കേസ് മാത്രമാണ് ഇവിടെ പറയുന്നത്, അല്ലാതെ എല്ലാ സിനിമകളുടെയും കാര്യമല്ല പറയുന്നത്. ഇവിടെ ഹർജിക്കാരൻ വ്യക്തമായി പറയുന്നുണ്ട്, ഈ സിനിമ റിലീസാകാനിരിക്കെ ഒരു വ്ലോഗർ കോണ്ടാക്ട് ചെയ്തിട്ട് പറയുന്നു, പൈസ തന്നു കഴിഞ്ഞാൽ നല്ല റിവ്യൂ പറയാം ഇല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂ പറയുമെന്ന്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹർജിക്കാരൻ ഹൈക്കോടതിയിൽ പോകുന്നത്. അപ്പോ കോടതി എന്ത് പറയുന്നു, ഇതിൽ അന്വേഷിച്ചിട്ട് ഒരു തീരുമാനമെടുക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാ സിനിമകൾക്കും സിനിമയുടെ റിവ്യൂവിനൊന്നും ബാൻ വന്നിട്ടില്ല. പിന്നെ ഒരുപാട് ആൾക്കാരുടെ ചോദ്യമാണ്, എന്തുകൊണ്ട് ഈ ഹർജിക്കാരൻ ഈ വ്ളോഗറുടെ പേര് പുറത്തു വിടുന്നില്ല? അപ്പൊ അതില് എന്റെ ഒരു എന്താ പറയണ്ട അഭിപ്രായം ഞാൻ പറയാം, അത് ശരിയാകണമെന്നില്ല എങ്കിലും എന്റെ ഒരു ഊഹാപോഹം. ഒന്നാമത്തെ കാര്യം, ഈ ഒരു പത്രവാർത്തയിൽ ഈ ഹർജിക്കാരന്റെ പേര് പോലും വ്യക്തമല്ല, കൊടുത്തിട്ടില്ല. ആ സിനിമയുടെ പേര് കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ആ വ്ളോഗറിന്റെ പേര് കൊടുക്കുന്നത്? അതൊന്ന്. രണ്ടാമത്തെ കാര്യം, വ്ളോഗറിന്റെ പേര് കൊടുത്തിട്ട് വെറുതെ ആ ഒരു വ്ളോഗറിന് നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും അങ്ങനെ ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യം കൊടുക്കണ്ടെന്ന് തോന്നിക്കാണും. ഇപ്പൊ നമ്മുടെ ഒരു സൊസൈറ്റിയിൽ ഈ പോസിറ്റീവ് പബ്ലിസിറ്റി നെഗറ്റീവ് പബ്ലിസിറ്റി എന്നൊന്നുമില്ല, പബ്ലിസിറ്റി ആണോ ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവർ വിചാരിച്ചാണ് വെറുതെ എന്തിനാണ് അവര് ഒരു ഹൈപ്പ് നമ്മളായിട്ട് കൊടുക്കുന്നതെന്ന് ചിന്തിച്ചു കാണും, അതുകൊണ്ടായിരിക്കാം പറയാനത്. പിന്നെ എല്ലാ സിനിമാ റിവ്യൂസിനും ബാൻ വന്നു എന്ന് ആൾക്കാരെ തെറ്റിദ്ധരിക്കാൻ കാരണം ഈ ഒരു ന്യൂസ് ക്ലിപ്പിനകത്ത് ഈ ഒരു ന്യൂസ് കട്ടിനകത്ത് കാര്യങ്ങളൊന്നും വ്യക്തമല്ല, അതുകൊണ്ട് ആൾക്കാർ തെറ്റിദ്ധരിച്ച് എടുത്തതാണ്. പിന്നെ ഈ സിനിമാ റിവ്യൂസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ടേ പറയാനായിട്ട്. ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു സിനിമാ റിവ്യൂവും കണ്ടിട്ട് പോയി സിനിമ കാണരുത്. ഒരു ഇൻഫ്ലുവൻസറിന്റെയും അഭിപ്രായം കേട്ട് സിനിമ കാണരുത്. പിന്നെ തിയേറ്റർ റെസ്പോൺസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതും കണ്ടിട്ട് നിങ്ങൾ പോയി സിനിമ കാണരുത്. നിങ്ങൾക്ക് ഒരു വിശ്വാസം ഉണ്ടോ എങ്കിൽ മാത്രം പോയി കാണുക, അത് ഏത് നടന്റെ ആയാലും നടിയുടെ ആയാലും. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് മൂവി റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്, എല്ലാവരെയും ടേസ്റ്റ് പലതാണ്, എല്ലാവരെയും അഭിപ്രായങ്ങൾ വ്യത്യാസം കാണും. അവർക്ക് ഇഷ്ടപ്പെടുന്ന സാധനം അല്ലായിരിക്കാം നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, ആ ഒരു സാധനം അല്ലായിരിക്കാം ഞാൻ ഇഷ്ടപ്പെടുന്നത്. നമുക്ക് എല്ലാവർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. അപ്പൊ അവരാ സിനിമ പോയി കണ്ടിട്ട് അവർ ചിലപ്പോൾ വേറൊരു ആംഗിളിലായിരിക്കും ആ സിനിമ കാണുന്നത്, അല്ലെങ്കിൽ അതിനെ വിലയിരുത്തുന്നത്. അവരിറങ്ങി വന്നിട്ടുണ്ട് അവർ അഭിപ്രായം പറയുന്നു, നമ്മളത് നമ്മുടെ അഭിപ്രായം അത് തന്നെ ആയിരിക്കും എന്ന് കരുതിയിട്ട് വിലയിരുത്തരുത്. നിങ്ങൾ പോയി കാണുക, കണ്ടിട്ട് മാത്രം വിലയിരുത്തുക. നിങ്ങൾക്കൊരു വിശ്വാസം ഇല്ല അല്ലെങ്കിൽ നിങ്ങൾക്കൊരു താല്പര്യം ഇല്ലാത്ത മൂവി പോയി കാണാതിരിക്കുക, ഇഷ്ടമുള്ള പോയി മൂവി പോയി കാണുക. ഒരു വ്ളോഗറിന്റെ വാക്ക് നിങ്ങൾ കേൾക്കരുത്. ശരിയാണ്, നമ്മുടെ മലയാളത്തിൽ ഒരുപാട് വ്ളോഗേഴ്സ് പൈസ മേടിച്ചിട്ട് ഈ പരിപാടി കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വ്ളോഗേഴ്സ് ഒരുപാട് നടന്മാരെയും നടിമാരെയും വ്യക്തിഹത്യ ചെയ്ത് റിവ്യൂ ചെയ്യാറുണ്ട്. ആ സിനിമയെ പറ്റി വിലയിരുത്തുക, കുഴപ്പമില്ല, ആ സിനിമയുടെ അത് ശരിയായില്ല ഇത് ശരിയായില്ല എന്ന് മാന്യമായിട്ട് പറയുക, ഒരു മര്യാദയുണ്ട്. പക്ഷെ ഇവർ പറയുന്നത് എന്താണ്, അവനെ ബലിക്കല്ലിൽ അടിച്ചു കൊല്ലണം, ആ കഥാപാത്രത്തിനെ ബലിക്കല്ലിൽ അടിച്ചു കൊല്ലണം, അവനെ ബോഡി ഷേമിങ് അത് ഇത് ഇത് പർപ്പസ്ഫുള്ളി പറയുമ്പോഴാണ് പ്രശ്നം. നമുക്കത് മനസ്സിലാവുമല്ലോ, പർപ്പസ്ഫുള്ളി പറയുന്നതും പിന്നെ അറിയാതെ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം നമുക്ക് മനസ്സിലാവുമല്ലോ. ഇത് ഒരാളെ വ്യക്തിഹത്യ ചെയ്യണമെന്ന് പറഞ്ഞ് വന്നിട്ട് റിവ്യൂ ചെയ്യുന്ന പോലെ തന്നെയുണ്ട്. പിന്നെ മെജോറിറ്റിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സിനിമ ചിലപ്പോൾ ഒരു വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നു, അവരതിനെ സപ്പോർട്ട് ചെയ്ത് റിവ്യൂ ഇടുന്നു. അപ്പൊ എല്ലാവരും ചിന്തിക്കും, എടാ ഇവൻ പൈസ മേടിച്ചിട്ടാണോ ഇനിയും ഈ നല്ല റിവ്യൂ ഇടുന്നതെന്ന്. അല്ലെങ്കിൽ മെജോറിറ്റിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമ വേറൊരുത്തൻ റിവ്യൂ ഇടുന്നു, അത് കൊള്ളില്ല എന്ന് പറയട്ടെ, അപ്പോഴും ആൾക്കാർ സംശയിക്കും, ഇവൻ പൈസ മേടിച്ചിട്ടാണോ റിവ്യൂ ഇടുന്നതെന്നൊക്കെ. അപ്പൊ അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം എല്ലാവരുടെ അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ പലതാണ്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ നിങ്ങൾ വിലയിരുത്തരുത്. സിനിമ റിവ്യൂ കണ്ടിട്ട് സിനിമ പോയി കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ നിങ്ങൾ കാണിക്കുന്നത് വലിയ വിഡ്ഢിത്തരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരാളുടെ ഇഷ്ടത്തിനാണോ നിങ്ങൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? അപ്പൊ അങ്ങനെയുള്ളവർക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വം ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് സിനിമയുടെ കേസായാലും ഏത് കേസായാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ചുമ ഒരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ടൈം പാസ് എന്നുള്ള രീതിയിൽ ഈ സിനിമ റിവ്യൂകൾ കാണാം. ചിലപ്പോൾ ചില ആൾക്കാർ മറ്റേ ഡീകോഡ് ചെയ്യും ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ട്രെയിലർ അല്ലെങ്കിൽ ഒരു ടീസർ അല്ലെങ്കിൽ ഒരു സിനിമയിലെ പോസ്റ്റർ ഇതൊക്കെ ഡീകോഡ് ചെയ്യും. അതൊക്കെ നമുക്ക് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കുറച്ചുകൂടെ ഒക്കെ അവർ ക്ലിയർ ആക്കി തരും. അപ്പൊ അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചിട്ട് കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് ഒരാളുടെ റിവ്യൂ കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടോ നോക്കാം എന്നിരുത്തി കണ്ടു, പക്ഷെ അത് കണ്ടിട്ട് എനിക്ക് അതുപോലെ തന്നെ ഞാൻ ചെയ്യത്തുള്ളൂ, അതുപോലെ തന്നെ ഞാൻ സിനിമ കാണാൻ പോകത്തുള്ളൂ, അങ്ങനെ വിചാരിക്കരുത്. പിന്നെ ഇനിയിപ്പോ ഈ ഒരു നിയമം ഈ കേരളത്തിൽ വന്നെന്ന് തന്നെ ഇരിക്കട്ടെ, ഈ 7 ദിവസം കഴിഞ്ഞിട്ട് ആൾക്കാർ പോയിട്ട് സിനിമ കണ്ട് റിവ്യൂ ഇടും, 7 ദിവസം കഴിഞ്ഞിട്ട് റിവ്യൂ ഇടാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു കേസ് ഇനിയിപ്പോ നിയമത്തിൽ വന്നാലും വലിയ കാര്യമൊന്നുമില്ല. ആക്ച്വലി ഒരു പരിധി വരെ സിനിമാക്കാരുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഒരു പരിധി വരെ, ഒരു പരിധി വരെ മാത്രം. കാര്യം ഒരുപാട് ആൾക്കാർ ഇല്ലായ്മ ചെയ്യുന്നുണ്ട് ചില ചില സിനിമകളെ, എല്ലാത്തിനെയും ഞാൻ പറയുന്നില്ല. നമ്മുടെ 150 രൂപയാണ് അതിന് വിലയുണ്ട്, അതുകൊണ്ട് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
എല്ലാവർക്കും എല്ലാവരും അഭിപ്രായം പറയാം, പക്ഷെ ഒരു മര്യാദ വേണ്ടേ? അതൊരു ഒരു ഒരു കടമ്പ കടക്കുമ്പോഴത്തേക്കിനാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഈ 150 രൂപയുടെ കണക്കും പറഞ്ഞിട്ട് ചില ആളുകൾ, എന്റെ 150 രൂപ കണക്ക് പറഞ്ഞിട്ട് ചില ആൾക്കാർ ചില സിനിമകളെ കൊല്ലാറുണ്ട്, ചില വ്യക്തികളെ വ്യക്തിഹത്യ ചെയ്യാറുണ്ട്. എന്റെ 150 രൂപ ശരിയാണ്, അതിന് വിലയുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു മയം വേണം. ഈ മയത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്കും അവര് പറയുന്നത് എന്റെ പൈസ, എനിക്ക് ഇന്ത്യയിൽ സ്വാതന്ത്ര്യമുണ്ട് എന്റെ അഭിപ്രായം പറയാനായിട്ടെന്ന്. അപ്പൊ അങ്ങനെ പറയുന്നവരോട് ഒരു ഒരു ഞാൻ ചോദിക്കുന്നത്, ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ പൈസയാണ്, പക്ഷെ ഒരു കണ്ണിച്ചോര വേണ്ട, ഒരു മയം വേണ്ട. ഇപ്പൊ നമ്മളൊരു ഹോട്ടലിൽ കയറി ഒരു ഫുഡ് കഴിച്ചു, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ തന്നെ മര്യാദയുടെ ഭാഷയിൽ പറയാം, ഈ സിനിമയിൽ അത് ശരിയാക്കാനും ഇത് ശരിയാക്കാനൊന്നും പറയാം. പക്ഷെ അത് സിനിമാക്കാർ അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ അങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കുമ്പോഴും അവൻ ചെയ്തത് ശരിയല്ല, അവള് ചെയ്തത് ശരിയല്ല, ഇതെന്തോ റിവ്യൂ ആണ്, സിനിമ ഇല്ലായ്മ ചെയ്യുന്നു എന്ന് വർത്തമാനം പറയരുത്. ഒരാളെ വ്യക്തിഹത്യ ചെയ്യുമ്പോഴും ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുമ്പോൾ മാത്രം സിനിമാക്കാർക്ക് പ്രതികരിക്കാം എന്നാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഈ ഒരു വിഷയത്തില് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വരാം. ബൈ.